guys, welcome back to my channel. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണല്ലേ ഞാനൊരു ലോങ് വീഡിയോയിലേക്ക് വരുന്നത്. ഒന്നാമത് മടിയാണ് കേട്ടോ ഗൈസ്, നല്ല മടിയാണ് വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും എല്ലാം കൂടെ. അപ്പോൾ ഏതായാലും ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റമദാൻ്റെ ഒരു റെസിപ്പി, അതായത് ഇഫ്താറിനൊക്കെ തിളങ്ങാൻ പറ്റിയൊരു ഇറാനി പോള എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നുണ്ടാകും. പക്ഷേ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഒന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. സോ ലെറ്റ്സ് സീ എന്താവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പം അതുണ്ടാക്കുന്നൊരു വീഡിയോ ആണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പം കിച്ചണിൽ പോവാം. ബസറായി ബാങ്ക് കൊടുത്തപ്പോഴേക്ക് നിസ്കരിക്കാനുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നേരെ കിച്ചണിലേക്ക് പോവാം, ഉണ്ടാക്കാം. Okay, so guys, once again welcome back to my channel. Yay! Okay, let's go to the kitchen. നോമ്പൊക്കെ എങ്ങനെയുണ്ട്? ഇറ്റ് ഈസ് സോ ഹോട്ട്. പുറത്തൊന്ന് നിന്നിട്ട് ഇൻട്രോ എടുക്കാൻ വയ്യ, ഭയങ്കര ചൂടാണ്. സോ യാ, ഞാൻ ആദ്യം പോയി നിസ്കരിച്ചിട്ട് വരാം. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് സെറ്റാക്കാം, സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ, യാ. അപ്പോൾ ഗൈസ്, നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇവിടെ കിട്ടുന്നില്ല. അപ്പോൾ ഗൈസ്, നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും എനിക്കത്ര പണിയൊന്നും ഉണ്ടാവില്ല. എനിക്ക് പണി തന്നിട്ടാണ് അവിടെ പറ്റി ഇതാക്കുന്നത്, കുഴക്കുന്നത്. പിന്നെ ഉള്ളി അരിയണം, പച്ചമുളക്, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പം നമുക്കിനി അത് ചെയ്യാം. ഗൈസ്, ഞാൻ എന്തായാലും കണ്ണെന്നൊക്കെ വെള്ളം വന്നു ഗൈസ്. അങ്ങനെ ഞാൻ എന്താ ഉള്ളി ഇതാക്കി, പച്ചമുളകും ഉണ്ടാക്കി. ഇപ്പം നമുക്ക് ഇതിൻ്റെ പണി ഇപ്പം ഏകദേശം ഇത് തന്ന ജോലി ഇത് കഴിഞ്ഞു. അപ്പം ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പണി ഉണ്ടോ നോക്കാം. ഗൈസ്, പത്തിരി കൊണ്ടിരിക്കാണ്. സോ ഗൈസ്, നമ്മൾ ഉണ്ടാക്കാൻ പോവുകയാണ്. ഞാൻ കുറച്ച് പണിയിൽ ഇടപെട്ടു, അങ്ങനെയാണ് ലേറ്റായിട്ട്. സോ വി ആർ ഗോയിങ് ടു മേക്ക് ഇറാനി പോള. ഇറാനി പോള ആവുമെന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. സോ യാ, നമുക്ക് ആദ്യം ചട്ടി വെക്കാം. അപ്പോൾ ഒരു പാന് ചൂടായിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. ഓയിൽ ഒഴിച്ചിട്ട് ഉള്ളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി, അതേപോലെ ഈ പച്ചമുളകും വെളുത്തുള്ളി എടുത്തിരുന്നു കേട്ടോ. ഞാൻ വെളുത്തുള്ളിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് അതൊക്കെ കൂടെ ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് സോട്ടേ ചെയ്യാം. ഇതിൽ വലിയ കാര്യമായിട്ടുള്ള മസാലാസൊന്നുമില്ല കേട്ടോ, സിമ്പിൾ മസാലാസാണ്. ആൻഡ് ഭയങ്കര ഈസിയാണ് കേട്ടോ ഉണ്ടാക്കാൻ. ഇതിങ്ങനെ ഒരുപാട് വയന്ന് വരുമൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് വയന്ന് വന്നാൽ മതി. എന്നിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അതേപോലെ ഗരം മസാല, പിന്നെ ഈ ചിക്കൻ മസാല ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ടാൽ നന്നായിരിക്കും. ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ വേവിച്ച ചിക്കനാണ് ആഡ് ചെയ്തത്. ഉപ്പും കുരുമുളകും ഇട്ടിട്ട് വേവിച്ച ചിക്കൻ. ഇതിന് പകരം നിങ്ങൾക്ക് പൊരിച്ച
നമ്മൾ സാധാരണ ചിക്കൻ പൊരിക്കുന്ന പോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ചിക്കൻ പൊരിക്കുന്ന പോലെ പൊരിച്ചിട്ട് അത് ആഡ് ചെയ്താലും മതി. അങ്ങനെയും ചെയ്യാം. ഇത് കുറച്ചുകൂടി ഒരു സിമിലർ മെത്തേഡാണ് കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കറിവേപ്പില അതേപോലെ മല്ലിയിലൊക്കെ ആഡ് ചെയ്യുക കേട്ടോ. ഒക്കെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. ഈ നേരം കൊണ്ട് നമുക്ക് ബാറ്റർ ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 മുട്ട പൊട്ടിച്ച് വയ്ക്കുക. അതേപോലെ 250 grams ഓഫ് മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ സോൾട്ടും പെപ്പറും, ആവശ്യത്തിന് സോൾട്ടും പെപ്പറും, പിന്നെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ചിട്ട് പാലും. കൺസിസ്റ്റൻസി എന്ന് പറയുമ്പോൾ ഭയങ്കര തിക്കാവും വേണ്ട, എന്നാൽ നല്ല ലൂസാവും വേണ്ട. ആ ഒരു കൺസിസ്റ്റൻസി ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ വേണ്ടത്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ വേണം കേട്ടോ. കുറച്ച് കുഴിയുള്ള ടൈപ്പ് ഓഫ് നോൺ സ്റ്റിക്കിൻ്റെ പാൻ വേണം. അത് ഡയറക്റ്റ് ഗ്യാസിൽ വെക്കാണ്ട് അടിയിലൊരു പഴയ എന്തെങ്കിലും പാനോ ഒരു പാത്രം എന്തെങ്കിലും വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇതിലേക്കൊരു 1 tablespoon ഗീയോ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും ഒന്നാക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഹാഫ് ബാറ്റർ ഒഴിച്ചാൽ മതി കേട്ടോ, ഫുള്ള്. എന്നിട്ട് അതൊരു 4 to 5 minutes ലോ ഫ്ലെയിമിൽ അടിച്ച് വെച്ച് വേവിക്കുക കേട്ടോ. ഒരുപാട് വേവിക്കേണ്ട, ഹാഫ് കുക്ക് ആയാൽ മതി. എന്നിട്ട് ഓപ്പൺ ചെയ്തിട്ട് നമ്മളെ മസാല, ചിക്കൻ്റെ മസാലാസ് ഫുള്ള് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും ലെയർ ചെയ്യുക. ഈ ബാക്കിയുള്ള ബാറ്റർ ഉണ്ടല്ലോ അത് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ബാറ്റർ ഒഴിച്ചതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് ക്യാപ്സിക്കം, ടൊമാറ്റോ, ക്യാരറ്റ് ഇതൊക്കെ ഇങ്ങനെ സ്ലൈസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ആ പരിപാടിക്കൊന്നും നിന്നിട്ടില്ല. ഞാൻ ബാക്കിയുള്ള ചിക്കൻ്റെ ആ മസാല കുറച്ചതിന് മുകളിലേക്ക് ഇട്ട് കൊടുത്തതാണ്. ഇനി ഇതൊരു 20 to 25 minutes ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് വേവിക്കുക കേട്ടോ. അതിന് ശേഷം ഒരു ഫ്രൈങ് പാനിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഇറച്ചി കേക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ. ഫ്ലിപ്പ് ചെയ്തിട്ട് ഒരുപാട് നേരം ഒന്നും വെക്കണ്ട, ഒരു 2 minutes ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അങ്ങനെ ഗായ്സ്, നമ്മുടെ ഇറാനി പോള ഇവിടെ സക്സസ്ഫുള്ളി സംഭവം സെറ്റായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ ഗായ്സ്. എല്ലാവരും മസ്റ്റ് ട്രൈ സംഭവമാണ്. നമ്മളെ സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി എന്താണ് അതിൻ്റെ ടേസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ നോമ്പ് പറഞ്ഞിട്ട് നോക്കാം. സോ വെയിറ്റിംഗ് ഫോർ ദ ബാങ്ക്. ഇവിടെ ഹൈസ് ചെയ്താ ഒന്നും ഇടാതെ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ് ആള് ചൂടായിട്ട്. എടാ സോ ഗൈസ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടിപൊളിയാണ്. ഇഫ് ഐ ക്യാൻ മേക്ക്, യു ഗൈസ് ക്യാൻ ഡെഫിനറ്റ്ലി മേക്ക്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അൻറ്റിൽ ദെൻ മഅസ്സലാമ.